ഹേ ഗായ്സ്, മാർക്സ് ഓട്ടോമോട്ടീവിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് തേർഡ് പാർട്ട് ഓഫ് ദ വീഡിയോ ആണ്. ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും നമ്മുടെ ചാനൽ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ പോയി ചെക്കൗട്ട് ചെയ്യുക. എന്താ പറയുക, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഡിക്കിയുടെ വീൽ എന്ന് വെച്ചാൽ സ്റ്റീൽ വീൽസ് തന്നെയാണ് നമ്മൾ നമ്മുടെ കാറിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓൾറെഡി ഇത് തന്നെയായിരുന്നു. നമ്മൾ ഒരു അലോയ് വീൽസ് ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ഈ സെയിം സ്റ്റോക്ക് കണ്ടീഷനിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഡിക്കിയിലേക്ക് വെക്കാറുണ്ട് നമ്മൾ ചെയ്യാറ്. പക്ഷേ നമ്മുടെ കാറിന് ഇത്തിരി പ്രത്യേകതകളുള്ള കാറായിരുന്നു നമ്മൾ നമ്മുടെ ഡിക്കിയിലാണ് ഈ വീലിനെ അപ്ലൈ ചെയ്യുന്നത്, പ്ലേസ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓൾറെഡി പ്രൈമർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കുറച്ചിടെ സാൻഡ് ചെയ്യാനുണ്ട്. അപ്പോൾ സാൻഡ് ചെയ്ത് പ്രോപ്പർ ക്ലീൻ കണ്ടീഷനിലാക്കിയാലാണ് നമുക്ക് പെയിൻറ്റ് ചെയ്യുമ്പോൾ അതിനുള്ളൊരു വൃത്തി കിട്ടുള്ളൂ. അതേപോലെ നമുക്ക് അതിൽ ടയർ ട്യൂബും നമ്മുടെ ട്യൂബുള്ള ടയേഴ്സാണ്, ട്യൂബ്ലെസ് അല്ലാത്ത ടയർ അപ്ലൈ ചെയ്യണേ. ട്യൂബ് ഇട്ടിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ കയ്യിൽ ടയർ ഓൾറെഡി ഉണ്ട്. എന്താ പറയുക, നമ്മളിതിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇതിൻ്റെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ടയർ ഷോപ്പിൽ പോയി. അതുപോലെ നമുക്ക് ഈ ടയേഴ്സ് നമുക്ക് കാണാം, ഇതൊക്കെ ഓൾറെഡി കഴിഞ്ഞു, അതിൻ്റെ റണ്ണിങ് കണ്ടീഷൻ കഴിഞ്ഞു. അപ്പോൾ നമുക്കത് പുതിയ ടയേഴ്സ് നമുക്ക് പർച്ചേസ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ എന്താ പറയുക, പർച്ചേസിന് പോകുന്ന അല്ലെങ്കിൽ ടയറോ അല്ലെങ്കിൽ മറ്റ് പാർട്സ് കളക്ട് ചെയ്യാൻ പോകുന്നതോ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പോകുന്ന വീഡിയോ ആയിരിക്കും അടുത്ത് വരാൻ പോകുന്നത്. അപ്പോൾ സ്റ്റേ ട്യൂൺ. എല്ലാവരും നല്ലവണ്ണം സബ്സ്ക്രൈബ് ചെയ്യുക, നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇത് നമ്മുടെ 1987 മോഡൽ സെക്കൻഡ് ജനറേഷൻ ടൈപ്പ് 1 വരുന്ന മാരുതി 800 വെഹിക്കിളാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നാണ് ഇതിൻ്റെ വർക്ക് കാര്യങ്ങൾ എല്ലാ വർക്കും A to Z രജിസ്ട്രേഷൻ വർക്ക് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നാണ് ചെയ്യുന്നത്. ഒരു വർക്ക്ഷോപ്പിലോ അല്ലെങ്കിൽ മറ്റ് ഒന്നിലും നമ്മൾ ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നില്ല. നമ്മളുടെ കയ്യിൽ തന്നെയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് 2024 നമുക്ക് ടെസ്റ്റ് കഴിഞ്ഞ് എടുക്കുക. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്തെടുക്കണം. ഫൈൻ ഉണ്ടാവും, ബട്ട് നമ്മൾ ഫൈൻ അടച്ചായാലും നമ്മൾ എന്താ പറയുക, ടെസ്റ്റ് കഴിഞ്ഞ് പ്രോപ്പർ സ്റ്റോക്ക് കണ്ടീഷനിൽ അല്ലെങ്കിൽ പ്രോപ്പർ എങ്ങനെയായിരുന്നു ഇത് പണ്ട് എങ്ങനെയായിരുന്നു അതേ കണ്ടീഷനിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു കൊണ്ടുവരും, ബാക്ക് ടു ലൈഫ്. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ ഞാൻ മാത്രമല്ല റൺ ചെയ്യുന്നത്, എൻ്റെ 2 ഫ്രണ്ട്സ് കൂടിയുണ്ട്. അവർ ആൽബിൻ എന്നാണ് ഒരാളുടെ പേര് രാഹുൽ. അപ്പോൾ ഞങ്ങൾ 3 പേര് കൂടിയിട്ടാണ് മാർക്സ് ഓട്ടോമോട്ടീവ് എന്നുള്ള ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമുക്ക് ഒരേപോലെ പേജ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അതിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.